കൂട്ടുകാരെ ആൻഡ്രോ ക്രിയേഷൻസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇത് USB ടെസ്റ്റർ എന്ന് പറയുന്ന ഒരു ടൂളാണിത്. മൊബൈൽ റിപ്പയറിംഗ് പഠിക്കുന്ന ഏതൊരു വ്യക്തികളും തീർച്ചയായും ഈ ഒരു ടൂളിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എല്ലാ ടെക്നീഷ്യന്മാരുടെ കയ്യിലും ഈ ഒരു ടൂൾ ഉണ്ടാവും. ഇതൊരു സിംഗിൾ പോർട്ട് ടൂളാണ്, അതായത് ഒരു ഇൻപുട്ടും ഒരു ഔട്ട്പുട്ടും മാത്രമുള്ള ഒരു ടൂളാണിത്. ഇതിൻ്റെ മൾട്ടി പോർട്ടുള്ള ടൂളുകളുമുണ്ട്, അതായത് ഒരു ഇൻപുട്ടും ഒരു 4-5 ഔട്ട്പുട്ടൊക്കെ ഉള്ള ടൂളുകളുമുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്, ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ DC പവർ സപ്ലൈ ഉപയോഗിച്ച് ഫോണിൻ്റെ കംപ്ലൈൻറ്റുകൾ എങ്ങനെ കണ്ടുപിടിക്കാം, ബോർഡിൽ വരുന്ന കംപ്ലൈൻറ്റുകൾ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു USB ടെസ്റ്റർ ഉപയോഗിച്ചുകൊണ്ടും നമ്മുടെ മൊബൈലിൻ്റെ ബോർഡിൽ വരുന്ന, അതായത് മദർ ബോർഡിൽ വരുന്നതോ അല്ലെങ്കിൽ സബ് ബോർഡിൽ വരുന്നതോ അല്ലെങ്കിൽ ചാർജിങ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസുകളോ എല്ലാം തന്നെ, ഷോർട്ടുകളോ എല്ലാം തന്നെ നമുക്ക് ഈ ഒരു USB ടെസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൂളിൻ്റെ ഒരു വശം ഇൻപുട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അത് നമ്മുടെ ചാർജറിൻ്റെ അഡോപ്റ്ററിലോ, ഇൻപുട്ട് വരുന്ന ഭാഗം ചാർജറിൻ്റെ അഡോപ്റ്ററിൽ നമ്മൾ കണക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു പവർ ബാങ്കിലാണ് കണക്ട് ചെയ്യുന്നത്, കാരണം വീഡിയോ എടുക്കാൻ ഏറ്റവും സൗകര്യം പവർ ബാങ്കിലായതുകൊണ്ട് പവർ ബാങ്കിലാണ് കണക്ട് ചെയ്യുന്നത്. പവർ ബാങ്കിലോ അല്ലെങ്കിൽ ചാർജിങ് അഡോപ്റ്ററിലോ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഒരു 5 വോൾട്ട് ആയിരിക്കും അതിൽ അഡോപ്റ്ററിൽ ഇൻപുട്ടായിട്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. 5 വോൾട്ട് നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. താഴെ ഒരു ആംബിയറും കാണാൻ സാധിക്കും. ഈ ഒരു ആംബിയർ നമുക്ക് എത്രത്തോളം എടുക്കുന്നുണ്ട് നമ്മൾ മൊബൈലിൽ കണക്ട് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ മൊബൈലിൻ്റെ ചാർജിങ് കണക്ടറിൽ CC കണക്ടറിൽ നമ്മളിത് കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട്, ഈ ഒരു ടൂളിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ ചാർജിങ് കണക്ടറിൽ ഒരു ഫോണിൻ്റെ ചാർജിങ് പോർട്ടിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ആംബിയർ എടുക്കുന്നു എന്നുള്ളതിനെ കാൽക്കുലേറ്റ് ചെയ്താണ് നമ്മൾ കംപ്ലൈൻറ്റുകൾ ഒരു പരിധിവരെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുന്നത് എന്നുള്ളതാണ്. ചാർജിങ് സംബന്ധമായിട്ട് പ്രോബ്ലംസുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടെസ്റ്റർ ഉപയോഗിച്ചുകൊണ്ടും അത് എവിടെ ആയിരിക്കാം കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മദർ ബോർഡ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഡിസ്പ്ലേ ഒന്നും തന്നെ ഇല്ല, ഡിസ്പ്ലേ ഞാൻ മാറുന്നതിന് വേണ്ടി ഇളക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു ടൂളിൻ്റെ ഔട്ട്പുട്ട് നമുക്കൊരു USB കേബിൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ ഡാറ്റ കേബിൾ ഉപയോഗിച്ചുകൊണ്ട് ഔട്ട് എടുത്തിട്ട് നമ്മുടെ ഫോണിൻ്റെ ചാർജിങ് കണക്ടറുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ആംബിയർ ചെക്ക് ചെയ്തുകൊണ്ട് എത്രത്തോളം ആംബിയർ എടുക്കുന്നു എന്നുള്ളതിനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് ഫൈൻഡ് ഔട്ട് എടുക്കാൻ സാധിക്കും. കൂട്ടുകാരെ, നിങ്ങളിവിടെ കണക്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ആംബിയറിൽ വരുന്ന ഫ്ലക്ച്വേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ ഫ്ലക്ച്വേഷൻ വന്നിട്ട് ഒരു സ്ഥായിയായിട്ട് ഒരു ആംബിയറിലേക്ക് വന്ന് നിൽക്കും. ചിലപ്പോൾ ഫ്ലക്ച്വേഷനിൽ തന്നെ നിൽക്കും. ചിലപ്പോൾ ഇതേപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആംബിയർ ഒട്ടും എടുക്കാതെ വരുന്ന അവസ്ഥകളുണ്ടാവും. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആംബിയർ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കട്ടായിട്ട് ഡിസ്കണക്റ്റ് ആയിട്ട് വരുന്ന സന്ദർഭങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ചില ബാറ്ററി ഇല്ലാതെ തന്നെ ചാർജിങ് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും തന്നെ ചിലപ്പോൾ ഓവർ ആംബിയർ കാണിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ പല രീതിയിലുമുള്ള ആംബിയറിനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഫോണിൻ്റെ എവിടെയായിരിക്കും കംപ്ലൈൻറ്റ്, ഏതെങ്കിലും IC കംപ്ലൈൻ്റ് ആയിരിക്കുമോ അതൊക്കെ നമുക്ക്, അല്ലെങ്കിൽ CC ബോർഡ് കംപ്ലൈൻ്റ് ആയിരിക്കുമോ, അല്ലെങ്കിൽ ബോർഡ് ഷോർട്ട് ഉണ്ടോ, ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഫുൾ ഷോട്ടാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹാഫ് ഷോട്ടാണോ, ലീക്കേജ് ആണോ, ഇതൊക്കെ നമുക്ക് ഈ ഒരു ആംബിയർ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട്, ഈ ആംബിയർ നോക്കിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഓരോ ഫാൾട്ടും നമുക്ക് കണ്ടുപിടിക്കുന്നത് എത്രത്തോളം ആംബിയർ എടുക്കുന്നു എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി തരുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഈ ഒരു USB ടെസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ടൂൾ പരിചയപ്പെടുത്തുന്നതിന് മാത്രമാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂളാണ്, നിങ്ങൾ തീർച്ചയായും ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു ടൂള് വലിയ വിലയൊന്നുള്ള ടൂളല്ല, ഇത് സിംഗിൾ പോർട്ട് ടൂളാണ്. സിംഗിൾ പോർട്ട് ടൂളിന് ഏകദേശം ഒരു 400 രൂപയ്ക്കകത്ത് മാത്രം നമുക്ക് വില വരുന്നുള്ളൂ. 400 രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മൾട്ടി പോർട്ടുള്ള, അതായത് 4-5 പോർട്ടുള്ളതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1000-1200 രൂപ നമുക്ക് വേണ്ടി വരും. മൾട്ടി പർപ്പസ് ഉള്ള ടൂള്. അത്യാവശ്യം നിങ്ങൾ ഒരു മൊബൈൽ ടെക്നീഷ്യൻ പഠിക്കുന്ന വ്യക്തികൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു സിംഗിൾ പോർട്ട് ടൂളിൻ്റെ ആവശ്യം തന്നെ മതി. നമുക്ക് ഒരു സിംഗിൾ പോർട്ട് ടൂൾ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കംപ്ലൈൻറ്റുകൾ കണ്ടുപിടിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ വരും ദിനങ്ങളിൽ നിങ്ങൾക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യുക, ഇത്രയത്തോളം ആംബിയറുകൾ വരാം, ഇതിൽ കൂടുതൽ ആംബിയർ വന്നാൽ എവിടെ ചെക്ക് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ വരും ദിനങ്ങളിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ കൂട്ടുകാരെ വീണ്ടും കാണുന്നവരെ ബൈ.